ഇനി നമുക്ക് പറയാനുള്ളത് പ്രോബബിലിറ്റി ആണ്. അപ്പൊ തിയറി ഓഫ് പ്രോബബിലിറ്റിന്റെ മുമ്പ് നമുക്ക് പഠിക്കേണ്ട ചെറിയൊരു ഭാഗമാണ് കോമ്പിനേഷൻ. എന്താണ് കോമ്പിനേഷൻ? കോമ്പിനേഷൻ ആൻഡ് പെർമ്യൂട്ടേഷൻ വരുന്നുണ്ട്. അതിൽ ജസ്റ്റ് നമുക്ക് കോമ്പിനേഷൻ എന്താന്നുള്ള കാര്യം മാത്രം ഒന്ന് നോക്കാം. അപ്പോൾ കോമ്പിനേഷൻ എന്ന് പറയുന്നത് എന്താണ്? എ കോമ്പിനേഷൻ ഈസ് ദി സെലക്ഷൻ ഓഫ് ഓൾ ഓർ പാർട്ട് ഓഫ് എ സെറ്റ് ഓഫ് ഒബ്ജെക്ട്സ് വിത്തൗട്ട് റിഗാർഡ് ടു ദ ഓർഡർ ഇൻ വിച്ച് ഒബ്ജെക്ട്സ് ആർ സെലക്റ്റഡ്. അതായത് നമുക്കിപ്പോൾ മൂന്ന് എ ബി സി എന്ന് പറഞ്ഞ മൂന്ന് സെറ്റ് ഓഫ് നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഏതൊക്കെ വേയ്സിൽ രണ്ടെണ്ണത്തിനെ സെലക്ട് ചെയ്യാം, ഏതെങ്കിലും രണ്ട് ലെറ്ററിനെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ അതിനെ അറേഞ്ച് ചെയ്യാം, എങ്ങനെയൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാം? എ ബി അല്ലെങ്കിൽ എ സി അല്ലെങ്കിൽ ബി സി, ഓർഡർ നോക്കണ്ട. ബി സി എന്ന് പറയുന്നതും സി ബി എന്ന് പറയുന്നതും സെയിം തന്നെയാണ്. ഇപ്പോൾ എ സി അല്ലെങ്കിൽ സി എ, എ ബി അല്ലെങ്കിൽ ബി എ. അപ്പോൾ ഓർഡർ ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാണ്, ഒരു കുറച്ച് നമ്പേഴ്സിനെയോ അല്ലെങ്കിൽ കുറച്ച് ലെറ്റേഴ്സിനെയോ നമ്മളുടെ അറേഞ്ച്മെൻറ്റ്സ് നോക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വിത്തൗട്ട് റിഗാർഡ് ടു ദ ഓർഡർ, അതായത് ഓർഡർ നോക്കാതെ നമ്മൾ ചെയ്യുന്നതാണ് എന്ത്, കോമ്പിനേഷൻ അറേഞ്ച്മെൻറ്റ്സ് ആണ്. അതായത് ലെറ്റേഴ്സിൻ്റെയോ നമ്പേഴ്സിൻ്റെയോ അറേഞ്ച്മെൻറ്റ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കോമ്പിനേഷൻ എന്ന് പറയുന്നത്. കോമ്പിനേഷൻ കാണാനുള്ള ഒരു ഇക്വേഷൻ എൻ സി ആർ ഈക്വൽ എൻ ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ ആർ ഫാക്ടോറിയൽ ഇൻ ടു എൻ മൈനസ് ആർ ഫാക്ടോറിയൽ. അപ്പോൾ ഇവിടെ എൻ സി ആർ എന്ന് പറയുന്നത്, എൻ എന്ന് പറയുന്നത് ടോട്ടൽ നമ്പർ ഓഫ് ഐറ്റത്തിനെ നമ്മൾ എത്രയാണോ നമ്മൾ എടുക്കുന്നത്, അതായത് ഇപ്പോൾ മൂന്ന് നമ്പേഴ്സ്, നേരത്തെ ക്വസ്റ്റ്യൻ പറയുകയാണെങ്കിൽ അതിൽ നമുക്ക് മൂന്ന് ലെറ്റേഴ്സ് ആയിരുന്നു ഉള്ളത്. അപ്പോൾ ടോട്ടൽ ലെറ്റേഴ്സ് എത്രയാണ്, എൻ. ഈ ടോട്ടൽ ലെറ്റേഴ്സ് മൂന്ന് മൂന്ന് ലെറ്റേഴ്സ് അല്ലേ. സോ എൻ എന്ന് പറയുന്നത് എന്താണ്, മൂന്നാണ്. അതിൽ എത്ര ലെറ്റേഴ്സിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ആണ് നമ്മൾ നോക്കുന്നത്, രണ്ട് ലെറ്റർ, രണ്ടെണ്ണത്തിനല്ലേ നമ്മൾ എടുക്കുന്നത്. രണ്ടെണ്ണത്തിന് എടുക്കുകയാണെങ്കിൽ നമുക്കതിൽ വരുന്നത് എന്താണ്, ആർ എന്ന് പറയുന്നത് ടു ആണ്. എത്രയാണ് നമ്മൾ എടുക്കുന്നത് എന്ന് പറയുന്നത് ടു ആണ്. അപ്പോൾ ഇവിടെ വരുന്നത് എൻ ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ ആർ ഫാക്ടോറിയൽ ഇൻറ്റു എൻ മൈനസ് ആർ ഫാക്ടോറിയൽ. ഇനി എന്താണ് ഈ ഫാക്ടോറിയൽ എന്ന് പറയുന്നത്? ഫോർ എക്സാമ്പിൾ, ഫോർ ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ ഫോർ ഇൻറ്റു ത്രീ ഇൻറ്റു ടു ഇൻറ്റു വൺ. ഇനി ടെൻ ഫാക്ടോറിയൽ ആണെങ്കിലോ അതിനെങ്ങനെയാണ് നമ്മൾ ചെയ്യുക, ടെൻ ഇൻറ്റു നയൻ ഇൻറ്റു എയ്റ്റ് ഇൻറ്റു സെവൻ ഇൻറ്റു അങ്ങനെ വണ്ണ് വരെ. ഇനി തൗസൻഡ് ആണ് ഫാക്ടോറിയൽ എങ്കിലോ, തൗസൻഡ് ഫാക്ടോറിയൽ എന്ന് പറയുന്നത് തൗസൻഡ് ഇൻറ്റു നയൻ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി നയൻ ഇൻറ്റു നയൻ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി നയൻ എയ്റ്റ് അങ്ങനെ വണ്ണ് വരെ. ഇങ്ങനെയാണ്, ഇതിനെയാണ് നമ്മൾ ഫാക്ടോറിയൽ എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മൾ ഈ ഇക്വേഷനിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് മൂന്നെണ്ണം. എ ബി സി എന്ന് പറയുന്നത് ത്രീ ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ ആർ എന്ന് പറയുന്നത് എന്താ, രണ്ട് ലെറ്റേഴ്സിനെയാണ് നമ്മൾ അറേഞ്ച് ചെയ്യാൻ എടുക്കുന്നത്. ടോട്ടൽ മൂന്ന് ലെറ്റേഴ്സിൽ നിന്ന് രണ്ട് ലെറ്റേഴ്സിനെയാണ്, രണ്ടെണ്ണം വെച്ചിട്ടാണ് അറേഞ്ച് ചെയ്യുന്നത്. ടു ഫാക്ടോറിയൽ, ത്രീ മൈനസ് ടു ഫാക്ടോറിയൽ. അപ്പോൾ ത്രീ ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ ടു ഫാക്ടോറിയൽ ഇൻറ്റു ടു മൈ ത്രീ മൈനസ് വൺ, വൺ ഫാക്ടോറിയൽ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ത്രീ ഇൻറ്റു ടു ഇൻറ്റു വണ്ണും ഡിവൈഡഡ് ബൈ ടു ഇൻറ്റു വൺ, ഇതും ഇതും കട്ട് ചെയ്ത് പോയി ബാക്കി എത്രയാണ്, ത്രീ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതിലും അങ്ങനെ തന്നെയല്ലേ, മൂന്ന് അറേഞ്ച്മെൻറ്റ്സ് അല്ലേ നമ്മൾ കണ്ടത്, എ ബി എ സി ബി സി. ഇങ്ങനെ ചെയ്യുന്ന, അതായത് കുറച്ച് ലെറ്റേഴ്സിൻ്റെയോ അല്ലെങ്കിൽ കുറച്ചോ സെറ്റ് ഓഫ് ഒബ്ജെക്ട്സിൻ്റെയോ ഓർഡർ ഇല്ലാത്ത അറേഞ്ച്മെൻറ്റ്സിനെ നമ്മൾ എന്ത് പറയുന്നത്, കോമ്പിനേഷൻ എന്ന് പറയുന്നത്.